സി കാപ്പൻ എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ടിട്ട് വരാം. ജയ്ക്ക് തുടരുക, ഞാൻ ജയ്ക്കിലേക്ക് വരാം. മാണി സി കാപ്പന്റെ പ്രതികരണം വരുന്നുണ്ട്. കേരള കോൺഗ്രസ് തർക്കത്തെ തുടർന്ന് യു ഡി എഫിന്റെ ഒരു വിഭാഗം വോട്ട് എൽ ഡി എഫിന് മറിയും എന്നാണ് ഇടത് സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ പറഞ്ഞത്. യു ഡി എഫിലെ പ്രശ്നങ്ങൾ ബോണസായി കാണുന്നുവെന്ന് മാണി സി കാപ്പൻ തന്നെ പറയുന്നു. കെ മാണിയെ അപമാനിക്കുന്ന പ്രവൃത്തികളാണ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും മാണി സി കാപ്പൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. പാലായിൽ മികച്ച രീതിയിൽ പോളിംഗ് പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ സ്ഥാനാർത്ഥി ഇടതുമുന്നണി സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ ചേരുന്നുണ്ട്. ഇപ്പോൾ പല തലങ്ങളിൽ യു ഡി എഫിൽ നിന്നുള്ള പ്രചാരണങ്ങൾ വരുന്നുണ്ട്. മാണി കെ എം മാണി എന്നുള്ള ഒരു അനുകൂല തരംഗം ഉണ്ട് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രതികരണം? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇവർ തന്നെയാണ് കെ എം മാണി സാറിൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടാത്ത രീതിയിൽ സംസാരിച്ചിരിക്കുന്നത്. ചെയർമാൻ സ്ഥാനത്തിന് വേണ്ടി പി ജെ ജോസഫ് സാറിനെയും സി എഫ് സാറിനെയും പോലുള്ള സീനിയർ നേതാക്കളെ അപമാനിച്ച് കൂക്കി വിളിച്ച് അവഹേളിച്ച് സ്വന്തം ചിഹ്നം പോലും നഷ്ടപ്പെടുത്തിയവർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അപമാനിക്കരുത്. ആ അപമാനിച്ചവരാണ് ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തരംഗം ഉണ്ടാവും എന്ന് പറയുന്നത്. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഇവർ ആ മാനസികമായി അകന്നവരാണ്. പി ജെ ജോസ് സാറിൻ്റെ കോലം കത്തിച്ചു, സി എഫ് സാറിൻ്റെ കോലം കത്തിച്ചു. അങ്ങനെ കോലം കത്തിച്ചവരോട് ആ കൂട്ടത്തിൽപ്പെട്ടവർ സഹിക്കുമെന്നും പൊറുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളെ സംബന്ധിച്ച് അത് കിട്ടുന്ന ഒരു അഡീഷണൽ ബോണസ് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം സഹതാപ തരംഗം മാണി സാറിൻ്റെ പേരിൽ ഇത് പറയുന്നവർ അദ്ദേഹത്തെ അവഹേളിച്ചവരാന്ന് പറയണം, സ്വന്തം മകൻ ഉൾപ്പെടെ. ഇനിയിപ്പോൾ ഈ കോൺഗ്രസ് അകത്തുള്ള അന്ധചിത്രങ്ങൾ ഇപ്പോഴും തുടരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം നമുക്ക് അനുകൂലമാകും, അങ്ങനെ ഒരു വിലയിരുത്തലാണ്. ഞാൻ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ച് അഡീഷണൽ ബോണസ് മാത്രമാണ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഈ വോട്ടുമറിക്കൽ ആരോപണങ്ങൾക്ക് അതിന് ശേഷമാണ് വരുന്നത്, ഈ ഘട്ടത്തിലാണ് വരുന്നത്, അതാണ്, അത് രണ്ടും കൂട്ടി വായിക്കേണ്ടതുണ്ടോ? ഇല്ല, വോട്ടുമറിക്കൽ ആരോപണം ഞാൻ നേരത്തെ ഉന്നയിക്കുകയും അതിന് തിരിച്ച് ബി ജെ പി പ്രതിവിധി നടത്തുകയും ചെയ്തപ്പോൾ അത് അതിൻ്റെ അത് തീർന്നു പോയില്ലോ. അപ്പോൾ യു ഡി എഫിൻ്റെ വോട്ട് ഒരു വിഭാഗം വോട്ട് തിരിച്ച് എൽ ഡി എഫിലേക്ക് മറിയും എന്നാണ് കരുതേണ്ടത്? സ്വാഭാവികമായി ഞാനൊന്നും പറഞ്ഞല്ലോ, ഇവർ തമ്മിൽ മാനസികമായി അകന്നുപോയി, കോലം കത്തിച്ചു. മണ്ഡലം തലം മുതൽ രണ്ടായി പാർട്ടി ഭാരവാഹികൾ തിരഞ്ഞെടുത്തു, കമ്മിറ്റികൾ തിരഞ്ഞെടുത്തു. അപ്പോൾ ആകർച്ച അവിടെ ഉണ്ടാവുമല്ലോ. അത് ഞാൻ എൽ ഡി എഫിന് കിട്ടുന്ന അഡീഷണൽ ബോണസ് ആയിരിക്കുമെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള ഇത്തരത്തിൽ കെ എം മാണി എന്ന അപമാനിച്ച ഒരു രീതിയിലാണ് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വികാരം മണ്ഡലത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല യു ഡി എഫിനകത്തെ അന്ധചിത്രങ്ങൾ അനുകൂലമാകുമെന്നും സ്ഥാനാർത്ഥി ഇടത് സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ അവകാശപ്പെടുകയാണ്. പാലയിൽ നിന്നും സംഗീത് മോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.